നമസ്കാരം. ഡോക്ടർ ക്യൂവിലേക്ക് സ്വാഗതം. കുട്ടികളിൽ പ്രധാനമായും കണ്ടുവരുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് കഫക്കെട്ടും അതിനോടൊപ്പമുള്ള പനിയും. ഈ വിഷയമാണ് ഇന്ന് ഡോക്ടർ ക്യൂ ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി പറയാൻ തിരുവനന്തപുരം ജി ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യൻ ഡോക്ടർ വിദ്യ വിമൽ നമുക്കൊപ്പമുണ്ട്. നമസ്കാരം ഡോക്ടർ. നമസ്കാരം ഡോക്ടർ. അടുത്ത കാലത്തായിട്ട് വിവിധ തരം പനികൾ ഒപ്പം കഫക്കെട്ടും കുട്ടികളിൽ വളരെ കൂടുതലായി കണ്ടുവരുന്നുണ്ട് നമുക്ക് ചുറ്റും. കുട്ടികളിൽ പനി കണ്ടാൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ്? പ്രധാനമായിട്ടും ഇപ്പോഴത്തെ ഒരു കാലത്ത് ഏറ്റവും നമ്മൾ ഭയപ്പെടുന്ന പനിയാണ്. നമ്മുടെ പേരൻസ് വിളിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുമ്പോൾ തന്നെ കുഞ്ഞിന് പനിയാണ്. അപ്പോൾ പനിയെ നമ്മൾ വളരെയധികം ഭയപ്പെടുന്നു. കാരണം നമുക്കറിയാം പലതരം പുതിയ പേരുള്ള പനികളും പേരില്ലാത്തതുമായ ധാരാളം അസുഖങ്ങളെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ട് വരികയാണ്. അപ്പോൾ ഇതെല്ലാം പ്രശ്നം എന്ന് വെച്ചാൽ ഒരു പനി കണ്ടാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പാരസെറ്റമോൾ മരുന്ന് കൊടുക്കാം. പക്ഷേ ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, പനിയുടെ ഇൻറ്റൻസിറ്റി കൂടി വരുന്നു, കുഞ്ഞിൻ്റെ കണ്ടീഷൻ അല്ലെങ്കിൽ ആക്ടിവിറ്റി എല്ലാം കുറയുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കണ്ട് ശിശുരോഗ വിദഗ്ധരെ കണ്ട് ആ അസുഖം വളരെ കുഴപ്പമൊന്നും ഉള്ളതല്ല എന്ന് ഉറപ്പ് വരുത്തുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പനിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പനി ഒരു രോഗലക്ഷണമായി കരുതുക. അസുഖം എന്തെന്ന് നമുക്ക് ഉറപ്പ് വരുത്തേണ്ടത് ഒരു ശിശുരോഗ വിദഗ്ധരെ കാണിച്ച ശേഷം മാത്രമാണ് നല്ലത്. ഈ പാരസെറ്റമോൾ ഡോക്ടർ പറഞ്ഞതുകൊണ്ട് എനിക്ക് അതിനോടൊപ്പം ചോദിക്കാനുള്ളതാണ്, നമ്മൾ കഫ് സിറപ്പും അതുപോലെ യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ കുട്ടികളിൽ കഫ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കോമൺ ആയിട്ട് കുട്ടികൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഓവർ ദ കൗണ്ടർ കഫ് സിറപ്പ് വാങ്ങി കൊടുക്കാറുണ്ട്. ആ പ്രാക്ടീസ് നല്ലതാണോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രാക്ടീസ് ആണോ? നമ്മുടെ രാജ്യത്ത് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഇപ്പം എന്താ പറയുക, പേരൻസിനെ ചെന്ന് ഒരു മെഡിക്കൽ ഷോപ്പിലാണെങ്കിൽ ഓവർ ദ കൗണ്ടർ ചെന്ന് മരുന്ന് വാങ്ങിക്കാൻ പറ്റുന്നു. അതൊരു വലിയ കാര്യമായിട്ട് എല്ലാവരും കരുതുന്നു. പക്ഷേ പലപ്പോഴും ഞങ്ങൾ കണ്ടുവരുന്നത് 2-3 ദിവസം കഴിഞ്ഞ് അങ്ങനെ ഒരു പ്രാക്ടീസ് വരുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ശരിക്കും കഫക്കെട്ട് അല്ലെങ്കിൽ ന്യൂമോണിയ എന്നൊരവസ്ഥയിൽ തീർച്ചയായിട്ടും കുട്ടികൾ പോകാം. അപ്പം നമുക്ക് ഒരു ദിവസം നോക്കി 2 ദിവസം നോക്കി അസുഖം കൂടുകയാണെങ്കിൽ ഏത് കുട്ടിക്കാണ് എപ്പോഴാണ് രോഗം മൂർച്ഛിക്കുക എന്നുള്ളത് ഉറപ്പുവരുത്താൻ പറ്റുകയില്ല. അപ്പോൾ രോഗലക്ഷണങ്ങൾ മനസ്സിലാക്കുകയും കുട്ടിയുടെ അവസ്ഥ മോശമാവുകയും ചെയ്യുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരിക്കലും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ സ്വയം ചികിത്സ നൽകുന്നത് നല്ലതല്ല. അതുപോലെ തന്നെ നമ്മൾ കഫക്കെട്ടിനെ കുറിച്ച് പറയുമ്പോൾ പനിക്കൊപ്പം തന്നെ പനിയില്ലാത്ത രീതിയിലും കുട്ടികളിൽ കഫക്കെട്ട് കാണാറുണ്ട്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മൾ എപ്പോഴാണ് പനിയില്ലാത്ത അവസ്ഥയിൽ കഫക്കെട്ട് ഉണ്ടാകുമ്പോൾ ഡോക്ടറെ സമീപിക്കേണ്ടത് കുട്ടികളെ കൊണ്ട്? ആദ്യമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പനി ഒരു രോഗലക്ഷണമാണ്, അല്ലെങ്കിൽ ചുമ ഒരു സിംറ്റമാണ്. കഫക്കെട്ട് എന്ന് പറയുമ്പോൾ ഒരു ബ്രോഡ് ടേം ആണ്. അപ്പം പലരും പറയും പാല് കുടിച്ച ശേഷം ഭയങ്കര കഫക്കെട്ടാണ്, പാല് കുടിക്കുമ്പോഴൊക്കെ കഫക്കെട്ട് വരുന്നു. അപ്പം അത് ഒരു ഗ്രൂപ്പ് കുട്ടികളായിട്ട് ചിന്തിക്കാം. വേറൊരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ചെറിയ മൂക്കൊലിപ്പ് അല്ലെങ്കിൽ ചുമയായിട്ട് ആദ്യം മൂക്കൊലിപ്പായിരിക്കും. ഏറ്റവും കോമൺ കുട്ടികളിൽ കാണുന്നത് ജലദോഷപ്പനി, സാധാരണയുള്ള വൈറൽ ഫീവർ. ഞാൻ നേരത്തെ പറഞ്ഞു വളരെ പേരുള്ളതും പേരില്ലാത്തതുമൊക്കെ അസുഖങ്ങളെ പറ്റി ചിന്തിക്കുന്നതിന് മുമ്പ് വളരെ സാധാരണക്കാരനായ നമുക്ക് എല്ലാവർക്കും പ്രശ്നം ഉണ്ടാക്കുന്ന വൈറൽ പനി ചെറിയ മൂക്കൊലിപ്പിൽ തുടങ്ങി പിന്നെ ചുമയായി എത്തി. അതിൻ്റെ ഒപ്പം 2-3 ദിവസം കഴിയുമ്പോൾ കുഞ്ഞ് കുത്തി ചുമയ്ക്കുന്നു. ആദ്യത്തെ ചുമ എന്ന് പറയുന്നത് കുഞ്ഞ് ഡ്രൈ കഫായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് കഫമുള്ള രീതിയിൽ കുട്ടി ചുമയ്ക്കുന്നു. ഈ ചില കുട്ടികൾക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ ചെറിയ പനിയായിരിക്കും, പനി കൂടി വരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കുട്ടിയെ നമ്മൾ കാണുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് കുഞ്ഞിനെ നമ്മൾ ഡോക്ടർ നോക്കുന്നത് ഹിസ്റ്ററി ആൻഡ് ഫിസിക്കൽ എക്സാമിനേഷൻ വഴിയാണ്. അപ്പോൾ രോഗത്തിൻ്റെ ലക്ഷണം മൂർച്ഛിക്കുന്നു. ആദ്യം ഉണ്ടായിരുന്ന കഫത്തിൽ നിന്ന് കഫം കുഞ്ഞ് ഛർദ്ദിക്കുന്നു, ചുമച്ച് ഛർദ്ദിക്കുന്ന ഒരവസ്ഥയിലാണ്. കുഞ്ഞ് പാല് കുടിക്കുന്നില്ല, ആഹാരം കഴിക്കുന്നില്ല, കളിക്കുന്നില്ല. അതുപോലെ ശ്വാസം എടുക്കുന്ന റേറ്റ്, നമ്മളെല്ലാവരും ശ്വസിക്കുന്നതിന് ഒരു റേറ്റ് ഉണ്ട്, നോർമൽ റേറ്റ് ഉണ്ട്. അപ്പോൾ കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ ചെറിയ കുട്ടികളെ ഇപ്പോൾ സംഭവിച്ചാണെങ്കിൽ ഇപ്പോൾ ഒരു നല്ല രീതിയിൽ ശ്വാസം എടുക്കുന്ന റേറ്റ് കൂടുതലാണ്. അതിൻ്റെ ഒപ്പം കുഞ്ഞിൻ്റെ ചുമയുടെ ഇൻറ്റൻസിറ്റി കൂടി വരുന്നു. ഈ പറയുന്ന പോലെ കുഞ്ഞ് മയങ്ങി കിടക്കുന്നെങ്കിൽ അത് കഫക്കെട്ട്, ഈ കഫക്കെട്ടിനെ ഒരു ന്യൂമോണിയ ആയിട്ട് ലക്ഷണമായിട്ട് കരുതണം. കാരണം ഇപ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ നേരത്തെ പോലെ ഒരു മൂക്കൊലിപ്പോ ആ ഒരു അവസ്ഥയല്ല, അത് ന്യൂമോണിയയിൽ എത്തിയിരിക്കാം എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ കുഞ്ഞിനെ എക്സാമിനേഷനോട് മാത്രമേ ഉറപ്പുവരുത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ ചെറിയൊരു രോഗലക്ഷണം ആയിട്ട് കഫക്കെട്ടിനെ കരുതാൻ പറ്റില്ല. കഫക്കെട്ട് എന്ന് പറഞ്ഞാൽ ഒരു ബ്രോഡ് ടേം ആയിട്ട് തന്നെ ചിന്തിക്കണം. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ പാല് കൊടുക്കുമ്പോൾ കഫക്കെട്ട് വരുന്നു. ഒരുപാട് പേര് പറയാറുണ്ട് ഇന്നലെ വരെ ചുമയൊന്നും ഇല്ലായിരുന്നു, സ്കൂളിൽ പോകുന്ന കുട്ടിയാണ്, ഐസ്ക്രീം കഴിച്ചു, അതിന് ശേഷമാണ് ഈ കഫം വന്നത്. പലപ്പോഴും നമ്മൾ തണുത്ത ഭക്ഷണം അല്ലെങ്കിൽ പാല് അങ്ങനത്തെ ഐറ്റം ആ ഒരു കഴിക്കുന്ന അലർജി മാത്രമായിട്ടായിരിക്കും ഒരു ചുമയോ മൂക്കൊലിപ്പിനെ ലിങ്ക് ചെയ്യുന്നത്. പക്ഷെ മിക്കപ്പോഴും ഇതിൻ്റെ പുറകിൽ ഒരു ഇൻഫെക്ഷൻ തന്നെ ആവാനാണ് സാധ്യത. കാരണം ഇപ്പോൾ നമുക്ക് സ്കൂൾ തുറന്ന ശേഷം വളരെയധികം ഇൻഫെക്ഷൻസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തക്കാളി പനി വരുന്നു, അടുത്ത ദിവസം വയറിളക്കം വരുന്നു കുട്ടിക്ക്. അങ്ങനെ മാറി ഓരോ അസുഖങ്ങൾ വരുമ്പോൾ ഈ കഫക്കെട്ടിനെ ഒരു വലിയ ബ്രോഡ് ടേം ആയിട്ട് മാത്രം നമ്മൾ കാണുക. അപ്പോൾ അങ്ങനത്തെ ഒരു ലക്ഷണത്തിൽ കുട്ടി പോവുകയാണെങ്കിൽ നമുക്ക് ഒരു ഡോക്ടറുടെ സഹായം വേണം.
ശരി ഡോക്ടർ. അതുപോലെ തന്നെ കഫക്കെട്ട് ഉണ്ടാകുന്നതിൽ അലർജി ഒരു കാരണമാവാറുണ്ടല്ലോ. ഈ അലർജി മൂലമുള്ള കഫക്കെട്ടിനെ എങ്ങനെ തിരിച്ചറിയാം? നമ്മൾ എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കാൻ പറ്റും? അലർജി മൂലമുള്ള കഫക്കെട്ട് അല്ലെങ്കിൽ അലർജി വരുമ്പോൾ കഫക്കെട്ട് അല്ലെങ്കിൽ ശ്വാസം മുട്ട് വരുന്നു എന്ന് പറയുന്നത്, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു കുട്ടിക്ക് പാല് കൊണ്ടുള്ള അലർജി ജനിച്ച് കുറച്ച് നാൾ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഒരു 6 മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ കുട്ടികൾക്ക് നമ്മൾ കട്ടിയാഹാരം തുടങ്ങി കഴിയുന്ന ശേഷം തുടർച്ചയായിട്ട് അലർജി പ്രശ്നങ്ങൾ വരുന്നു, തൊലിപ്പുറത്തുള്ള പ്രശ്നങ്ങൾ വരുന്നു. സ്കിന്നിലായിരിക്കും ആദ്യം പ്രശ്നങ്ങൾ തുടങ്ങുക, ഡ്രൈ സ്കിന്നായിരിക്കും, വരണ്ട ചർമ്മമായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് ഒരു ചെറിയ എന്താ പറയുക, ഒരു ഇൻഫെക്ഷൻ വന്നു, ശ്വാസം മുട്ട് വന്നു. അത് കഴിഞ്ഞ് തുടർച്ചയായിട്ട് ഇൻഫെക്ഷൻസ് വരുന്ന കുട്ടികളുടെ ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ പേരൻസിന് ആർക്കെങ്കിലും അലർജി, പൊടി അലർജിയോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് അലർജിയോ അലർജി സംബന്ധമായ ഹിസ്റ്ററി ഉള്ളവരായിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള കുട്ടികൾ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഈ കുട്ടികളിൽ നമ്മൾ പലപ്പോഴും പാലിൻ്റെ അല്ലെങ്കിൽ ഹിസ്റ്ററി അലർജി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പാലിൽ കൊടുത്ത ശേഷം അലർജി ഉടനെ വരുന്നതെന്നല്ല കാണുന്നത്. ഈ കുട്ടികൾക്ക് യൂഷ്വലായിട്ട് ഡ്രൈ കഫ് അല്ലെങ്കിൽ വരണ്ട ചുമ തുടർച്ചയായിട്ട് കുറേ കാലമായിട്ട് അവരെ അലട്ടുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് പാൽ അവോയ്ഡ് ചെയ്ത ശേഷം ആ സിംറ്റംസ് കുറയുന്നുണ്ട്. വേറെ ശരിക്കും കടുത്ത രീതിയിലുള്ള അലർജിയുള്ള കുട്ടികൾക്ക് ഈവൻ അമ്മയുടെ പാല് കുടിക്കുന്ന സമയത്ത് പോലും കുഞ്ഞിന് ചിലപ്പോൾ മലത്തിൽ കൂടെ ബ്ലഡിൻ്റെ അംശം പോകുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പശുവും പാലിൻ്റെ അലർജി അല്ലെങ്കിൽ അങ്ങനെ സംശയിച്ചിട്ട് അമ്മയോട് പോലും പാലിൻ്റെ ഐറ്റംസ് അവോയ്ഡ് ചെയ്യാൻ പറയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ പാല് കൊണ്ടുള്ള അലർജി ആണെങ്കിൽ കുഞ്ഞിൻ്റെ സിംറ്റംസ്, ഇപ്പോൾ മലത്തിൽ കൂടെ ബ്ലഡ് പോവുക, രക്തക്കുറവ് വരിക, കുഞ്ഞിനെ വിട്ടുമാറാത്ത ചുമ വരിക, അതൊക്കെ വളരെയധികം കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അലർജി എന്ന് പറയുന്നത് നമ്മളൊരു കാര്യം സംശയിച്ച ശേഷം അത് അവോയ്ഡ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും അതുകൊണ്ടാണെങ്കിൽ കുഞ്ഞ് സിംറ്റമാറ്റിക്കലി ബെറ്റർ ആവുന്നുണ്ട്. ഇനി തീർച്ചയായിട്ടും കടുത്ത രീതിയിലുള്ള ശ്വാസമുട്ട അല്ലെങ്കിൽ അലർജി പ്രശ്നമായിട്ട് വരുന്ന കുട്ടികളാണെങ്കിൽ പാലിൻ്റെ ഒരു അംശം കുഞ്ഞിൻ്റെ ശരിയായ രീതിയിൽ പാല് മാത്രമായിട്ടല്ല, അപ്പോൾ ചോക്ലേറ്റിൽ പാലുണ്ട്, അതുപോലെ കുഞ്ഞ് കഴിക്കുന്ന ബിസ്ക്കറ്റോ അല്ലെങ്കിൽ അതുപോലുള്ള പദാർത്ഥങ്ങളിലെല്ലാം തന്നെ പാലുമായിട്ട് പാല് കൂട്ടി ഉണ്ടാക്കുന്ന എല്ലാ വസ്തുക്കളും കുഞ്ഞിന് കോണ്ടാക്റ്റ് വരുമ്പോൾ ശരിയായ രീതിയിൽ അലർജി, തൊലിപ്പുറത്ത് തടിക്കാം, ചുമന്ന പാടുകൾ വരാം. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴും അലർജിയായിട്ട് തന്നെ സംശയിക്കണം. അപ്പോൾ ഏത് വസ്തുവാണോ അലർജി ഉണ്ടാക്കുന്നത് അത് ഒഴിവാക്കി കഴിയുമ്പോൾ സിംറ്റംസ് ബെറ്റർ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അലർജിയായിട്ട് നമുക്ക് കരുതാം. അപ്പോൾ കഫക്കെട്ടാണെങ്കിൽ കഫക്കെട്ട് എന്ന് പറയുന്ന വിട്ടുമാറാത്ത ചുമ, അസ്വസ്ഥതകൾ, രാത്രി ഉറങ്ങാൻ പറ്റുന്നതെല്ലാം പാൽ ഒഴിവാക്കി കഴിയുമ്പോൾ കുഞ്ഞിന് കുറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പാലാണ് അവിടുത്തെ പ്രശ്നക്കാരൻ. ശരി ഡോക്ടർ. അതുപോലെ തന്നെ ഇപ്പോൾ കുട്ടികളിൽ പനി വന്നു കഴിഞ്ഞ് നമ്മളൊരു കൺസൾട്ടേഷൻ കഴിഞ്ഞാലും കുട്ടികളെ നമ്മൾ വീട്ടിലായിരിക്കും പരിചരിക്കേണ്ടി വരിക. ഈ പനിയുള്ള കുട്ടികളെ വീടുകളിൽ പരിചരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പനി വരുമ്പോൾ നമ്മൾ എന്ത് ഭക്ഷണം നൽകണം, എങ്ങനെ കുഞ്ഞിന് ആഹാരം കഴിപ്പിക്കുക, അതാണ് എല്ലാ അമ്മമാരുടെയും പ്രശ്നം. കാരണം മുമ്പ് കഴിച്ചുകൊണ്ടിരുന്ന രീതിയിൽ കുഞ്ഞ് ഭക്ഷണം കഴിക്കുകയില്ല. നമ്മൾ മുമ്പ് ഒരു ബൗളിൽ ആഹാരം കഴിക്കുമെങ്കിൽ ഇപ്പോൾ കുഞ്ഞ് കൊടുത്താൽ മിക്കപ്പോഴും ഛർദ്ദിക്കുകയായിരിക്കും, പലപ്പോഴും അതിന് വേണ്ട. അപ്പോൾ എന്ത് ഭക്ഷണം കൊടുക്കാം എന്നുള്ളതാണ് മിക്കപ്പോഴും പേരൻസ് പനിയുള്ളപ്പോൾ ചോദിക്കുന്ന ചോദ്യം. നമുക്ക് എന്ത് ഭക്ഷണവും കൊടുക്കാം, പക്ഷേ അതിൽ കുഞ്ഞിന് എളുപ്പത്തിൽ ദഹിക്കുന്നതും കുഞ്ഞിന് കഴിക്കുമ്പോൾ രുചി തോന്നുന്നതുമായ, രുചി പൊതുവെ കുറവായിരിക്കും. വൈറൽ ഫീവറോ ഒരു പനി വരുമ്പോൾ രുചി കുറവായിരിക്കും. പക്ഷേ അത് പാല് കുടിക്കുകയാണ്, പാലിനോടാണ് കൂടുതൽ പ്രതിപത്തി കാണിക്കുന്നത് അല്ലെങ്കിൽ ആഗ്രഹം കാണിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും പാല് കൊടുക്കാം. പനിയുള്ള കുട്ടിക്ക് കഫക്കെട്ട് വരും അല്ലെങ്കിൽ അങ്ങനെ ഒരു ന്യൂമോണിയ വരും എന്നുള്ള രീതിയിൽ പാല് കൊടുക്കാതിരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് കഫക്കെട്ട് എന്ന് പറയുന്ന ന്യൂമോണിയ ഉണ്ടാകുന്നത് ഒരു ഇൻഫെക്ഷൻ മൂലമാണ്. അപ്പോൾ അത് കുഞ്ഞു പാല് കുടിക്കുമെങ്കിൽ പാല് കൊടുക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ ചെറിയ അളവിൽ ഭക്ഷണം കൊടുക്കുക. ഒരുപാട് ഭക്ഷണം ഒരുമിച്ച് കൊടുക്കുമ്പോൾ കുഞ്ഞ് ഛർദ്ദിക്കാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് അളവിൽ തവണകളായി കൊടുക്കുക. അതുപോലെ ധാരാളം വെള്ളം കുടിപ്പിക്കുക. വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം കൊടുക്കുന്നത് നല്ലത് തന്നെ, പക്ഷേ ഇലക്ട്രോലൈറ്റ്സ്, ധാതു ലവണങ്ങളുള്ള, സോഡിയം ഒക്കെ റിച്ച് ആയിട്ടുള്ള ഫ്ലൂയിഡ്സ് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ കൊടുക്കാൻ പറ്റുന്നത് നമ്മുടെ വീട്ടിലെ കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം, കരിക്കും വെള്ളം, പാല് തീർച്ചയായിട്ടും കൊടുക്കാം. അതുപോലെ ഉപ്പിട്ട നാരങ്ങ വെള്ളം കുടിക്കുമെങ്കിൽ അതും കൊടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള തവണകളായിട്ട് ഫ്ലൂയിഡ്സ് കൊടുക്കുമ്പോൾ നമ്മളൊരു IV ഇടുന്നതിനേക്കാളും അല്ലെങ്കിൽ അതുപോലെ മെച്ചമാണ് കുഞ്ഞിന് ഇടയ്ക്കിടയ്ക്ക് ഫ്ലൂയിഡ്സ് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അതുപോലെ ഭക്ഷണം പനി മാറിയ ശേഷം നമ്മൾ കുട്ടികളെ കണ്ടാൽ നേരത്തെ ഉണ്ടായിരുന്ന വെയിറ്റ് ഉണ്ടായിരിക്കത്തില്ല, കുഞ്ഞ് വളരെയധികം ക്ഷീണിക്കുന്നു, പഴയ പോലെ കളിക്കുന്നില്ല. അപ്പം ഒരു പനി വന്ന ശേഷം കുഞ്ഞ് റിക്കവർ ചെയ്ത് വരാൻ കുറച്ച് സമയം എടുക്കും. നമ്മളാണെങ്കിലും പൊതുവെ പനി വന്നു കഴിഞ്ഞാൽ കുട്ടികളെ പോലെ തന്നെയാണ് നമ്മളെല്ലാവരും ഒന്ന് ഭക്ഷണം കഴിക്കാൻ മടിയുണ്ടാകും. അപ്പം കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ നമുക്ക് അവർ പനി മാറിയ ശേഷം മുമ്പ് 3 തവണ കൊടുത്തിരുന്നെങ്കിൽ അത് 5 തവണയായിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നേരത്തെ കൊടുത്തതിനേക്കാളും ഒരു എക്സ്ട്രാ മീൽ കൊടുക്കുക. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കൊടുക്കുക. മുട്ടയൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഭക്ഷണം കൊടുക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോയ വെയിറ്റ് തിരിച്ചു വരികയും കുഞ്ഞിന് ആവശ്യമായ ഊർജ്ജം ലഭിക്കുകയും ചെയ്യും. ശരി ഡോക്ടർ. നമുക്കൊരു കോളറുണ്ട്, ഹരിപ്പാടുന്ന് സുനിലാണ്. സുനിൽ, ഡോക്ടറോട് ചോദിച്ചോളൂ.
സുനിൽ കേൾക്കാമോ? ഹലോ, കേൾക്കാം. ഡോക്ടറോട് ചോദിച്ചോ? മാഡം, എൻ്റെ മോന് 12 വയസ്സുണ്ട്. അപ്പം അവന് പകലൊന്നും കുഴപ്പമൊന്നുമില്ല. രാത്രിയിലാകുമ്പോൾ ആഹാരമൊക്കെ കഴിച്ച് രാത്രിയിലാകുമ്പോൾ കഫക്കെട്ടാൻ കൂടും. ചുമച്ച് കഫം അങ്ങ് ഛർദ്ദിക്കുക. എത്ര കാലമായിട്ടുണ്ട് സർ ഇത്? ഇതിപ്പം ഒരു മാസം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും മരുന്നൊക്കെ ആന്റിബയോട്ടിക് കൊടുത്തു കഴിയുമ്പോൾ അങ്ങ് നിൽക്കും. പിന്നെ ഇപ്പൊ ഈയിടെ കൊണ്ട് ഒരു 1-2 ആഴ്ച കൊണ്ടുണ്ട് ആൾക്ക്. പകലൊന്നും യാതൊരു പ്രശ്നവുമില്ല. രാത്രിയിലാകുമ്പോഴത്തേക്ക് പിന്നെ ഒരു ഉറങ്ങാനായിട്ട് കിടന്നു വരുമ്പോൾ ചിലപ്പോൾ ചില സമയത്ത് ആഹാരം കഴിച്ചു കഴിഞ്ഞുള്ള സമയത്ത് ചുമച്ചങ്ങ് ഈ കഫം തന്നെ അങ്ങ് ഛർദ്ദിക്കുക. അതുകൊണ്ട് ഞങ്ങൾ കിടക്കാൻ നേരത്ത് പാത്രം വരെ എടുത്ത് വെച്ചിട്ട് കിടക്കുന്ന ഒരു സ്ഥിതിയായി ഇപ്പോൾ ഉണ്ടാവുന്നത്. അതിനെന്താണ് മാഡം ഒരു മാർഗം? സാറ് താമസിക്കുന്ന സ്ഥലത്ത് ഏതെങ്കിലും കെട്ടിടം പണിയോ അല്ലെങ്കിൽ പൊടി അടിക്കാനുള്ള സാഹചര്യം ഉണ്ടോ കുഞ്ഞിന്? ഇല്ല, വീട്ടിൽ അങ്ങനൊരു സാഹചര്യം ഇല്ല. പുതുതായിട്ട് എന്തെങ്കിലും താമസം മാറുകയോ അല്ലെങ്കിൽ വീട്ടിൽ നമ്മളിപ്പോൾ ഒന്ന് ക്ലൈമറ്റ് മാറിയിട്ടുണ്ട്, നമുക്ക് കോവിഡ് വന്ന് പോയിരുന്ന കുട്ടികളിൽ വിട്ടുമാറാത്ത ചുമ കാണാറുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്ന ശേഷമാണോ ഇങ്ങനെ വന്നത്? ഇല്ല, പണ്ട് നമ്മുടെ വീട് തേക്കാത്തൊരു വീടായിരുന്നു. അപ്പൊ അങ്ങനെ അതിൽ നിന്നുള്ളൊരു പൊടി പണ്ട് ഉണ്ടായിട്ടുള്ളത്. പണ്ടും ഇതുപോലെ ചെറുപ്പത്തിലെ മൂക്കൊലിപ്പുണ്ടായി മിമ്മിഷ്ടം ആയി തീരും. അങ്ങനെ സാറി പറയുന്ന സിംറ്റംസ് എല്ലാം അലർജി സംബന്ധമായ പ്രശ്നം തന്നെയാണ്. കഫ് വേരിയന്റ് ആസ്മ. നമ്മൾ ആസ്മ എന്ന് പറയുന്നത് എപ്പോഴും വലിവ് മാത്രമായിട്ടാണ് നമ്മൾ ചിന്തിക്കുക, അല്ലെങ്കിൽ വീസിങ് ഉണ്ടായിരിക്കണം. ചുമ തുടർച്ചയായിട്ട് നിൽക്കുന്നത് അലർജി കഫാണ്. ഇപ്പൊ സാറി പറയുന്ന സിംറ്റം എന്ന് പറഞ്ഞാൽ നൊക്ട്യൂണൽ കഫ്, അല്ലെങ്കിൽ രാത്രി കാലത്ത് ചുമയ്ക്കുന്നത് പൊതുവെ അലർജി സംബന്ധമായ ചുമ തന്നെയാണ്, പ്രത്യേകിച്ചും ആസ്മ ടൈപ്പ് ഉള്ള ചുമയാണ്. അപ്പം നമുക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അലർജി സംബന്ധമായ ഇഷ്യൂസിന് നമുക്ക് ചെറിയ രീതിയിൽ മരുന്ന് കൊടുത്താൽ ഒരു 2 ആഴ്ചയോളം ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ അത് കുറഞ്ഞു വരുന്നതായിരിക്കും. അതുപോലെ കുഞ്ഞിൻ്റെ ബ്ലഡ് കൗണ്ട് നോക്കി ഈസ്നോഫിൽ കൗണ്ടൊക്കെ ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു ശിശുരോഗ വിദഗ്ധനെ കാണിച്ച ശേഷം ചെസ്റ്റിൻ്റെ എങ്ങനെയാണ് കുഞ്ഞിൻ്റെ കണ്ടീഷൻ എന്ന് നോക്കുക. ചെസ്റ്റ് ക്ലിയർ ആണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അലർജിയുടെ മരുന്ന് കഴിച്ചാൽ മതിയാവും. തുടർച്ചയായിട്ട് ഈ സിംറ്റം നിൽക്കുകയാണെങ്കിൽ മറ്റ് പ്രതിരോധ മാർഗ്ഗങ്ങൾ വേണമെന്ന് ചിന്തിക്കണം. അതായത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഈ അസുഖം അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പ്രശ്നം തുടർച്ചയായിട്ട് വന്നാൽ ആ കുഞ്ഞിനത് മാനസികമായിട്ടും പ്രശ്നമായിരിക്കും, ഉറങ്ങാനും ബുദ്ധിമുട്ടുണ്ടാവും, അവന് ആരോഗ്യപരമായിട്ട് നല്ലതായിരിക്കും. അപ്പോൾ ഇൻഹേലറിൻ്റെ ആവശ്യമുണ്ട്, കുറച്ച് കാലത്തേക്ക് അങ്ങനെയുള്ള പ്രതിവിധികൾ ആവശ്യമുണ്ടോ എന്നുള്ളത് ഒരു ശിശുരോഗ വിദഗ്ധനെ കണ്ടിട്ട് തീർച്ചയായിട്ടും ഡോക്ടറുടെ OP-യിൽ കണ്ടിട്ട് ചെസ്റ്റ് നോക്കിയിട്ട് വേണം നിർദ്ദേശം തരാൻ. അഥവാ കഫക്കെട്ട് അല്ലെങ്കിൽ ചെസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ പ്രധാനമായിട്ടും കഫക്കെട്ട് എന്ന് പറയുന്നത് അലർജി സംബന്ധമായ കഫക്കെട്ടാണെങ്കിൽ ചെസ്റ്റ് ചിലപ്പോൾ ക്ലിയർ ആയിരിക്കും. പക്ഷേ ന്യൂമോണിയ ആണെങ്കിൽ അതിന് ചെസ്റ്റിൻ്റെ സൈൻസ് ഉണ്ട്. നമുക്ക് ചെസ്റ്റ് നോക്കുമ്പോൾ അതിന് ഓസ്കൾട്ടേറ്റ് ചെയ്യുന്ന ബ്രെത്ത് സൗണ്ട്സ് വെച്ചിട്ടാണ് നമ്മളത് കഫക്കെട്ടാണോ വീസ് ആണോ അല്ലെങ്കിൽ ചെസ്റ്റ് ക്ലിയർ ആണോ എന്നുള്ളത് നമ്മൾ കരുതുന്നത്. അപ്പം അത് മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ശിശുരോഗ വിദഗ്ധനെ കാണിക്കുക. ഈ പറയുന്ന സിംറ്റംസ് ഒരു അലർജി സംബന്ധമായ പ്രശ്നം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അത് കുട്ടിക്ക് കുറച്ച് ദിവസത്തേക്ക് അലർജിക്കുള്ള മരുന്ന് കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ശരി ഡോക്ടർ, നമുക്ക് ഒരു കോളർ കൂടിയുണ്ട്. എരുമേലിൽ നിന്ന് രമേശനാണ്. രമേശൻ, ഡോക്ടറോട് ചോദിച്ചോളൂ. ഡോക്ടർ നമസ്കാരം. നമസ്കാരം. ഡോക്ടറുടെ സംശയം ചോദിക്കാനാണ് ഡോക്ടറുടെ വിലപ്പെട്ട സമയം വിനിയോഗിക്കുന്നത്. ഡോക്ടറെ, ഈ പനി കുട്ടികൾക്ക് ബാധിച്ചു കഴിഞ്ഞാൽ കോട്ട് ഉണ്ടാകാതിരിക്കാൻ, അതായത് അപസ്മാരം അങ്ങനെയുള്ള കോട്ട് ഉണ്ടാകാതിരിക്കാൻ ദേഹം മൊത്തം തുടയ്ക്കണം എന്ന് പറയും, നനഞ്ഞ തുണിയിട്ട് തുടയ്ക്കണം എന്ന്. അപ്പം ഹാർട്ടിന്റെ ആ ഭാഗം നനഞ്ഞ തുണിയിട്ട് തുടയ്ക്കരുത് എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം എന്താണ്? അതുപോലെ തന്നെ 5 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് പശുവിൻ പാല് കൊടുക്കരുത് എന്ന് പറയുന്നു. അതിലെന്തെങ്കിലും ശാസ്ത്രീയ വശത്തോടെ കഫക്കെട്ട് കൂടുമെന്നാണ് പറയുന്നത്. ഈ 2 കാര്യങ്ങളാണ് അറിയുന്നത്. സാറിന്റെ ഫസ്റ്റ് ചോദ്യം എന്ന് പറയുന്നത് പനി വരുമ്പോൾ വരുന്ന ഫിറ്റ്സിനെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പം നമ്മൾ ഉദാഹരണം പറയുകയാണ്. ഇപ്പം എനിക്ക് ഫിറ്റ്സ് വരുമെന്ന് കരുതട്ടെ. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ എൻ്റെ മക്കൾക്ക് അത് വരാനുള്ള സാധ്യത ഉണ്ട്. ജനറ്റിക് ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും പനി വരുമ്പോൾ ഫിറ്റ്സ് വരികയാണെങ്കിൽ ആ ഹിസ്റ്ററി ഉള്ള കുട്ടികൾക്ക് കൂടുതലായിട്ട് ഫെബ്രൈൽ സീഷർ വന്ന് കാണുന്നു. അത് ഫെബ്രൈൽ സീഷർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പനി വരുമ്പോൾ വരുന്ന ഫിറ്റ്സ് എന്ന് പറയുന്നത് ടെമ്പറേച്ചർ കൂടുമ്പോൾ വരുന്ന ഒരവസ്ഥയല്ല. ആ കുട്ടികൾക്ക് ഇൻഹറൻ്റ് ആയിട്ട് അത് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ അളവിൽ പനി തുടങ്ങിയാൽ പോലും കുഞ്ഞിന് ആ ഫിറ്റ്സ് വരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അല്ലാതെ 102 ഡിഗ്രിയിലേ ഫിറ്റ്സ് വരുള്ളൂ, 100 ഡിഗ്രിയിൽ വരില്ല എന്ന് ഒരിക്കലും കരുതരുത്. അത് തെറ്റായ ധാരണയാണ്. രണ്ടാമത് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ദേഹം തുടച്ചു കൊടുക്കുന്നു. ഇപ്പം പറയുന്ന കൺസെപ്റ്റിൽ ദേഹം തുടച്ചു കൊടുക്കാൻ പറയുന്നില്ല എന്നാണ്
പുതിയ പഠനങ്ങൾ പറയുന്നത്. പക്ഷെ നമ്മുടെ നമുക്ക് എല്ലാവർക്കും ആഗ്രഹിക്കുന്ന കുഞ്ഞിൻ്റെ ചൂട് വരുമ്പോൾ ചൂട് കുറഞ്ഞിരിക്കുന്നത് ആണ് എല്ലാ മാതാപിതാക്കൾക്കും അതുപോലെ തന്നെ ശിശുരോഗ വിദഗ്ധനായ എനിക്കും എപ്പോഴും താല്പര്യം. നമുക്ക് എല്ലാവർക്കും തന്നെ എല്ലാ ഡോക്ടർമാർക്കും കുഞ്ഞിൻ്റെ ടെമ്പറേച്ചർ കാണുമ്പോൾ ഭയമാണ്. അപ്പം നമ്മൾ എല്ലാവരും പറയും ദേഹം തുടച്ചു കൊടുക്കും, അപ്പോൾ പേരൻസിനും സമാധാനം വരും. അപ്പോൾ തുടച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ തലയിൽ ഒരു തുണി ഇട്ടത് കൊണ്ട് അതിൻ്റെ ടെമ്പറേച്ചർ കുറയില്ല. കുഞ്ഞിനെ നമുക്ക് നല്ലവണ്ണം തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ തുടച്ചു കൊടുക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. ഹാർട്ടിൻ്റെ ഭാഗത്ത് തുടച്ചു കൊടുത്തത് കൊണ്ടും യാതൊരു കുഴപ്പവുമില്ല. കാരണം നമ്മുടെ ഹൃദയം ഇരിക്കുന്നത് ഒരു കേജിനുള്ളിലാണ് ഇരിക്കുന്നത്, അതിന് ചുറ്റും കോട്ടിംഗ് ഉണ്ട്. നമ്മൾ തുടച്ചു കൊടുത്തത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. നമ്മൾ കുളിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ദേഹത്ത് വെള്ളം വീഴുമ്പോഴോ ഉള്ള അവസ്ഥകൾ മാത്രമേ ഒരു പനിയുള്ള കുട്ടിക്ക് തുടച്ചു കൊടുക്കുമ്പോൾ നമ്മളിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതിനെ നമ്മളൊരു ഭയപ്പെട്ട് ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മൾ തുടച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുഞ്ഞിനെ ദേഹാസകലം ഇളം ചൂടുവെള്ളത്തിൽ തുടച്ചു കൊടുക്കുക. നല്ല പച്ചവെള്ളത്തിൽ തുടയ്ക്കുമ്പോൾ കുഞ്ഞിന് വിറയ്ക്കും. അപ്പോൾ പലപ്പോഴും തുടച്ചു കൊടുത്ത ശേഷം അതൊന്ന് ഷിവറിങ് വരുമ്പോൾ കുഞ്ഞിനെ ഉണങ്ങിയ തുണി കൊണ്ട്, ഇത് പ്രാക്ടിക്കലി പറയുന്നതാണ്, ഉണങ്ങിയ തുണി കൊണ്ട് നമ്മൾ കുഞ്ഞിനെ കവർ ചെയ്ത് പിടിക്കുകയാണെങ്കിൽ അതിന് വളരെ ആശ്വാസമായിരിക്കും. കാരണം ആ പെട്ടെന്ന് തണുത്ത ശേഷം അതിനെ തുടച്ച് പിടിക്കുക, കുറച്ച് നേരം കഴിഞ്ഞ് വീണ്ടും തുടച്ചു കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് ഭയപ്പെടേണ്ട കാര്യമില്ല. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് 5 വയസ്സ് താഴെയുള്ള കുട്ടികളുടെ പാല് കൊടുക്കരുതെന്ന്. അതും ഒരു തെറ്റായ ധാരണയാണ്. നമ്മൾ പശുവും പാല് കൊണ്ടുള്ള അലർജിയെ പറ്റി നമ്മൾ നേരത്തെ സംസാരിച്ചു. ഇപ്പം ഉദാഹരണത്തിന് ഒരു വീട്ടിൽ ഒരു കുട്ടിക്ക് പശുവും പാലിന് അലർജി ഉണ്ടെന്നിരിക്കട്ടെ. ആ കുട്ടിക്ക് മാത്രമാണ് ആ വീട്ടിൽ പശുവും പാലിന് അലർജി ഉള്ളത്. ആ കുട്ടിക്ക് കുട്ടിയുടെ ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ അത് പാലിനുള്ള അലർജി വരാനുള്ള സാധ്യതയുണ്ടെന്നേ ഉള്ളൂ. അല്ലാത്ത പാലിൻ്റെ അലർജി ഹിസ്റ്ററി ഇല്ലാത്ത ഒരാൾക്ക് 5 വയസ്സ് താഴെ പശുവും പാല് കൊടുക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. അപ്പോൾ പാലിൻ്റെ അലർജി മാത്രമല്ല, വീട്ടിൽ പശുവും പാലിൻ്റെ അലർജി വേണമെന്നില്ല. ഏത് അലർജി ആണെങ്കിലും ഒരു അലർജി ടെൻഡൻസി ഉള്ള ആൾക്ക് ആ വസ്തുവിനോട് അലർജി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ വീട്ടിലുള്ളവർക്കും അതിനുള്ള സാധ്യതയുണ്ട്. അല്ലാതിരിക്കുന്ന ജനറൽ പോപ്പുലേഷൻ എല്ലാവർക്കും 5 വയസ്സ് താഴെ പശുവും പാല് കഴിക്കരുത് എന്നുള്ള കൺസെപ്റ്റ് അത് തെറ്റാണ്. നമ്മൾ ചെറിയ കുട്ടികൾക്ക് 1 വയസ്സിന് മുകളിൽ നമ്മൾ പശുവും പാല് കൊടുക്കാൻ പറയും. അലർജി ഒന്നും ഇല്ലാത്തവർക്ക് 6 മാസം തുടർച്ചയായി മുലപ്പാൽ കൊടുക്കുന്നത് എല്ലാ അലർജി പ്രശ്നമുള്ള കുട്ടികൾക്കും അത് വളരെയധികം പ്രൊട്ടക്റ്റീവാണ്. ഏറ്റവും പ്രധാനം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈവൻ ഇപ്പോൾ നല്ല രീതിയിൽ അലർജി ഉള്ള ഒരു കുട്ടിക്കാണെങ്കിൽ പോലും മുലപ്പാൽ കൊടുക്കുന്നത് അലർജിയുടെ അല്ലെങ്കിൽ അവസ്ഥകൾ കോംപ്ലിക്കേഷൻസ് വരുന്നത് വളരെയധികം കുറയ്ക്കും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പം എല്ലാ അലർജിക് ഇഷ്യൂസും പ്രിവെൻറ്റ് ചെയ്യുന്നത് ഏറ്റവും അടിസ്ഥാനം മുലപ്പാലാണ്. 5 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് വീട്ടിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഹിസ്റ്ററി ഇല്ലാത്തവർക്കോ പശുവും പാൽ കൊടുക്കുന്നുണ്ട് കുഴപ്പമൊന്നും ഇല്ല. പിന്നെ ഏത് പാലാണെങ്കിലും അമിതമായി നൽകുന്നത് ഒട്ടും നല്ലതല്ല. പശുവും പാൽ നമുക്ക് കൊടുക്കാമെന്ന് കരുതി നമ്മൾ 1 ലിറ്ററോളം പശുവും പാൽ കൊടുക്കുന്നത് ശരിക്കും കുട്ടികൾക്ക് നല്ലതല്ല. ശരി ഡോക്ടർ. അടുത്ത കോളർ ഇടുക്കിയിൽ നിന്നും സജ്നയാണ്. സജ്ന, ഡോക്ടറോട് ചോദിച്ചോളൂ. സജ്ന കേൾക്കാമോ? കേൾക്കുന്നുണ്ട്. ഹലോ, ഡോക്ടറോട് ചോദിച്ചോളൂ. ഓക്കെ ഡോക്ടർ, കുഞ്ഞിന് 1 വയസ്സായി. അവന് കുഞ്ഞിലെ തൊട്ട് പൾമണറി പ്രഷർ ഉണ്ട്. അതുകൊണ്ട് വെയിറ്റ് ഒക്കെ തീരെ കുറവാണ്. ഇപ്പൊ നാൻബ്രോ കൊടുക്കുന്നത് കൊണ്ട് ജലദോഷം ഉണ്ടാവും. ഇപ്പൊ ജലദോഷം ഉണ്ട് അവന് ചെറുതായിട്ട്, മിക്കപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പൊ വെയിറ്റും കുറവായതുകൊണ്ട് പാലും എങ്ങനെയാ കൊടുക്കുന്നതെന്ന് ഒരു, പിന്നെ മുട്ട കൊടുക്കരുതെന്ന് പറയുന്നു. അത് ശരിയാണോ എന്ന് ചോദിക്കാനായിരുന്നു. മോളുടെ കുഞ്ഞിന്റെ പ്രായം എത്രയായി? ഇപ്പം 1 വയസ്സ്. 12ാം മാസമാണോ 23ആകുമ്പോൾ 1 വയസ്സത്തേക്ക്. ഓക്കെ, നമ്മൾ 1 വയസ്സുള്ള കുട്ടി, ഏത് കുട്ടിക്കും പറയുകയാണെങ്കിൽ ഫാമിലി പോട്ട് ഫീഡിങ് എന്ന് വെച്ചാൽ വീട്ടിലുള്ള ഭക്ഷണം, വീട്ടുകാരുടെ നമ്മൾ വീട്ടിലെല്ലാവരുമായിട്ട് കഴിക്കുന്ന എല്ലാ ഭക്ഷണവും 1 വയസ്സാകുമ്പോൾ കുട്ടിക്ക് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു 6 മാസം തൊട്ട് കൊടുത്ത് വരുന്ന രീതിയിൽ വരുമ്പോൾ 1 വയസ്സാകുമ്പോൾ കുഞ്ഞ് വീട്ടിലെല്ലാവരും കഴിക്കുന്ന ഭക്ഷണം കഴിക്കുകയും 1.5 വയസ്സാകുമ്പോൾ അമ്മ കഴിക്കുന്നതിൻ്റെ പകുതി ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. അപ്പം നമ്മൾ ഇവിടെ നമ്മുടെ മോക്കാണെങ്കിൽ ഇപ്പം കുഞ്ഞിന് ഹൃദയത്തിന് ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ആ കുഞ്ഞിന് നമുക്ക് ആ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ വളർച്ചയ്ക്ക് കുറച്ച് തടസ്സങ്ങൾ ഉണ്ടായിരിക്കും. കാരണം ആ ഫാക്ടേഴ്സ് എല്ലാം അത് കുറച്ച് നാളത്തേക്ക് ഉണ്ടായിരിക്കും. ഹാർട്ടിൻ്റെ പ്രശ്നത്തിൻ്റെ ആ ഒരു സീരിയസ്നെസ് കുറയുന്നതനുസരിച്ച് കുട്ടിയുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റും. പക്ഷെ ഇവിടുത്തെ മോളുടെ പ്രശ്നം എന്ന് വെച്ചാൽ പശുവും പാല് കൊടുക്കാമോ എന്നുള്ളത്. തീർച്ചയായിട്ടും കൊടുക്കാം. 1 വയസ്സിന് മുകളിൽ അലർജി പ്രശ്നങ്ങളൊന്നും ഇല്ല അല്ലെങ്കിൽ അങ്ങനത്തെ ഹിസ്റ്ററി ഒന്നും ഇല്ല, പശുവും പാല് കൊടുക്കാം. പക്ഷേ മുട്ട കൊടുക്കാം. തീർച്ചയായിട്ടും 10 മാസത്തിന് മുകളിൽ മുട്ടയും കൊടുക്കാം. ഇതൊന്നും ഈ പറയുന്ന പോലെ നമ്മൾ കുറേ ആഹാരം അത് കഴിക്കരുത് ഇത് കഴിക്കരുത് അതുകൊണ്ടാണ് അസുഖം വരുന്നത് അങ്ങനെ നമ്മൾ ലിങ്ക് ചെയ്യേണ്ട കാര്യമില്ല. ഒരു ജലദോഷം വരുന്നത് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ സ്കൂളൊക്കെ തുറന്നു, നമ്മൾ ധാരാളം പുറത്തു പോകുന്നുണ്ട്. കുട്ടികൾ മാത്രമല്ല, അപ്പം നമ്മളൊക്കെ തന്നെയാണെങ്കിലും പുറത്തു പോയിട്ട് വരുമ്പോൾ കുഞ്ഞുങ്ങൾക്കൊപ്പം തന്നെ നമുക്കും ഇൻഫെക്ഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ഇൻഫെക്ഷൻ ജലദോഷമായിട്ട് കുട്ടിക്ക് വരുന്നേ ഉള്ളൂ. പാല് കൊടുത്തത് കൊണ്ടുള്ള ജലദോഷമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ മുട്ടയും അങ്ങനെ കരുതേണ്ട കാര്യമില്ല. കുഞ്ഞിന് 5 മുതൽ 6 തവണ വരെ കട്ടി ആഹാരം കൊടുക്കാം. മെയിൻ ആയിട്ടുള്ള ഭക്ഷണം 3 നേരം കൊടുക്കുകയും ബാക്കി ചെറിയ രീതിയിലുള്ള ഭക്ഷണം
3 നേരം കൊടുക്കുകയും ചെയ്യാം. നമുക്ക് ഒരുമിച്ച് ഒറ്റയടിക്ക് കുഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പ്രയാസമായിരിക്കും, പ്രത്യേകിച്ചും ഹാർട്ടിന് അസുഖമൊക്കെ ഉള്ള കുട്ടികളായതുകൊണ്ട് അതിന് തവണകളായിട്ട് കൊടുക്കുക. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിന് ഭക്ഷണത്തിനിടയ്ക്ക് ഒരു ഗ്യാപ്പ് വേണം. കാരണം നമ്മൾ ഒരു ഭക്ഷണം കൊടുത്തു, അടുത്ത 1 മണിക്കൂർ കഴിഞ്ഞ് അടുത്ത ഭക്ഷണം കൊടുക്കുമ്പോൾ പലപ്പോഴും കുട്ടികൾക്ക് വിശപ്പുണ്ടാവില്ല. കട്ടിയാഹാരം കൊടുക്കുന്നതിനിടയ്ക്ക് 2 മുതൽ 3 മണിക്കൂർ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ കുഞ്ഞ് കഴിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ ഭക്ഷണം കൊടുക്കുക. വേറെ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ശരി ഡോക്ടർ, വളരെ നന്ദി ഇത്രയും സമയം നമുക്കൊപ്പം ചിലവഴിച്ചതിന്. ഡോക്ടർ ക്യൂ ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം. ദുരിതമനുഭവിക്കുന്ന അട്ടപ്പാടി